ഹലോ ഹായ് നമസ്കാരം. ഞാൻ രാജലക്ഷ്മി. ഫ്ലൈയിങ് ബേർഡ് ഓൺ വീൽചെയറിൻ്റെ അടിപൊളി ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നേരം വെളുത്ത് വരുന്നു. നേരം വെളുത്തു 6 മണിയായി കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് ഗവിയിലേക്കാണ്. കേരളത്തിൻ്റെ പ്രകൃതി സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന ഗവിയിലേക്കാണ് നമ്മൾ പോകുന്നത്. 2 ദിവസം ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യം ഗവിക്കാണ് പോകുന്നത്, പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യും അവിടെ ചെന്നിട്ട്. നമ്മൾ എരുമേലിയിലെത്തി. എരുമേലി വാവരസ്വാമിയുടെ പള്ളിയുടെ മുമ്പിലാണ് നമ്മൾ. ഇതാണ് എരുമേലി വാവരസ്വാമിയുടെ പള്ളി. ഇവിടെ നിന്നാണ് പേട്ടതുള്ളൽ ആരംഭിക്കുന്നത്. എന്നിട്ട് ഈ അയ്യപ്പൻ്റെ അമ്പലത്തിൽ വന്നാണ് പേട്ടതുള്ളൽ അവസാനിക്കുന്നത്. ഈ കാണുന്നതാണ് കേട്ടോ ശബരിമല റൂട്ട്. ഈ റൂട്ട് തന്നെയാണ് നമ്മൾ ഗവിക്ക് പോകുന്നത്. ഇപ്പോൾ രാവിലെ ഏകദേശം 7:30 കഴിഞ്ഞിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ ഇതിലൂടെയുള്ള യാത്ര. ഗവി യാത്ര എന്ന് പറഞ്ഞാൽ തന്നെ കുറച്ച് റിസ്ക്കുള്ള യാത്രയാണ്. ഇത് വഴികളൊക്കെ കണ്ടോ, തീരെ ചെറിയ വഴികളാണ്. ഈ ഈറ്റയെല്ലാം എന്താ ഇങ്ങനെ വഴിയിലേക്ക് കിടക്കുന്നറിയോ? ഇതെല്ലാം ആനക്കൂട്ടം വന്ന് തിന്നേച്ച് പോകുന്നതാണ്. ഇപ്പം നമ്മൾ ശബരിമല റൂട്ടിൽ നിന്ന് ഗവി റൂട്ടിലേക്ക് കയറുവാണ്. ഇവിടുന്ന് വലത്തേക്ക് തിരിയുന്നത് ഗവിയിലേക്കുമാണ്, ഇടത്തേക്ക് തിരിയുന്നത് ശബരിമലയിലേക്കുമാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം പോയാൽ പമ്പയിൽ എത്തും കേട്ടോ. അപ്പൊ നമുക്കിനി ഗവി റൂട്ടിലേക്ക് തിരിയാം. ഇപ്പൊ വഴിയൊക്കെ വീതി കൂട്ടി പണിതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് കുണ്ടും കുഴിയൊക്കെ ചാടിയാണ് നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അതാണ് ക്യാമറയിൽ കിടന്ന് കുലുങ്ങുന്നത്. ഇവിടുന്നാണ് ടിക്കറ്റ് കൺഫേം ചെയ്ത് ഗവിയിലേക്ക് കയറുന്നത്. ടിക്കറ്റ് നമുക്ക് ഓൺലൈനായി എടുക്കാം, അല്ലാതെ എടുക്കാം. ഓൺലൈൻ വഴി എടുക്കുന്നതാണ് കുറച്ചുകൂടി എളുപ്പം. അപ്പം നമ്മുടെ ടിക്കറ്റ് നമ്മൾ കൺഫേം ചെയ്ത് ഗവിയിലേക്ക് കയറാൻ തുടങ്ങുകയാണ്. നന്നായിട്ട് വിശക്കാൻ തുടങ്ങി, ഇനി ഫുഡ് കഴിക്കണം. ദേ നമ്മുടെ മുമ്പിൽ 2 കാട്ടുകോഴികൾ നിൽക്കുന്നു. എന്തായാലും അത് പറന്നു പോവും. ദേ പറന്നു, ഒരുത്തൻ പറന്നു. ദേ ക്രോസ് ചെയ്ത് അടുത്ത് വരുന്നുണ്ട്, അതും പറന്നു പോയി. ടിക്കറ്റ് എടുത്ത് നമ്മളിതേ കുറച്ച് ദൂരം ഇങ്ങോട്ട് പോകുന്നു. അച്ഛന് വിശന്നിട്ട് വയ്യെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ നിർത്തിയിരിക്കുക. നിർത്തിയപ്പോൾ ഉണ്ട് നല്ല ചൂടാ ആനപ്പിണ്ടോ കിടക്കുന്നുണ്ട്. അമ്മയ്ക്ക് നല്ല പേടി. അപ്പോൾ എടാ ആനപ്പിണ്ടോ കിടക്കുന്നുണ്ട്, എങ്ങാണ്ട് പൊടിക്കുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞു എൻ്റെ ആളിൽ ഇവിടുന്ന് കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. വിശന്ന് കഴിഞ്ഞിട്ട് അച്ഛനും ഒരു രക്ഷയില്ല. അതുകൊണ്ട് അമ്മയുടെ കഴിക്കാനൊക്കെ പൊറുക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ രാവിലത്തെ കാപ്പിക്കുള്ളത് ഇഡ്ഡലി സാമ്പാർ കേട്ടോ. അച്ഛൻ ദേ കഴിച്ച് ആ കാട്ടിലേക്ക് കയറി പോകുന്നുണ്ട്. അവിടെയാണ് നല്ല ഫ്രഷ് ആനപ്പിണ്ടവും കിടപ്പുണ്ട്. ഇപ്പം ഏതാണ്ട് കയറിപ്പോയതേ ഉള്ളെന്ന് തോന്നുന്നത്. ദേ ഫ്രഷ് ആനപ്പിണ്ടം കിടക്കുന്നു. ഇതുവഴിയാ അപ്പം അവൻ കയറി പോയിരിക്കുന്നത്. അവൻ ചവിട്ടി മെതിച്ച് പോയതാ അതേ ആ കാണുന്നത്. എന്തായാലും അധികം എവിടെ നിൽക്കുന്നത് അത്ര സേഫ് അല്ല. അച്ഛൻ്റെ അങ്ങേ അറ്റത്ത് കഴിക്കാൻ പോയി. അമ്മയുടെ ഓരോ ഇഡലി പിറക്കുമ്പോഴും അവൻ ചുറ്റിന് നോക്കുന്നുണ്ട്. ഭയങ്കര അങ്ങോട്ട് നോക്കും. അമ്മ എന്താ കാണിച്ചാടാ? അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്. അമ്മയ്ക്ക് ഓടിക്കുന്ന ശബ്ദമൊക്കെ പോയി. അച്ഛനങ്ങ് കാട്ടിൽ പോയതാണോ? ഞാൻ പറഞ്ഞ കേൾക്കുവോ? അച്ഛൻ എന്താ കഴിക്കാൻ അങ്ങ് ഉള്ളിൽ കയറി പോകുന്നുണ്ട്. ആ ഉള്ളിൽ നിൽക്കുമല്ലോ ഞാൻ. അച്ഛൻ്റെ കയ്യിൽ ചമ്മന്തി ഉണ്ട്, മിക്കവാറും ആനകളെ പിടിച്ച് ചമ്മന്തി ആകുന്നു. ഇതാണ് നമ്മുടെ ഗവി യാത്രയിലെ ആദ്യം വരുന്ന ഡാം, മൂഴിയാർ ഡാം. ക്യാമറയും വീഡിയോയും അലൗഡ് അല്ല, അതുകൊണ്ട് നമുക്ക് ഡാമിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ ഡാമിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. നല്ല രസമാണ് കേട്ടോ, ഭയങ്കര നല്ല തണുപ്പും നല്ല രസമാണ് കാണാൻ. ഇപ്പം ഈ വഴിയൊക്കെ ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരു വണ്ടിക്ക് പോകാനുള്ള ഇടയേ ഉള്ളൂ. ഇതേ ഈ കാണുന്നതാണ് പെൻസ്റ്റോക്ക് പൈപ്പ്. ഇതിലൂടെയാണ് ഡാമിൽ നിന്ന് വെള്ളം എടുക്കുന്നത്. കാണുന്നത് പോലൊന്നും അല്ല കേട്ടോ, ഭയങ്കര വലിപ്പമാണ്. ഒരു 3-4 പേർക്കൊക്കെ അതിൽ കൂടി ഓടിക്കളിക്കാം, അത്രയ്ക്ക് വലിപ്പമുണ്ട്. ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ നമുക്ക് തല കറങ്ങും കേട്ടോ. ആ പൈപ്പിൻ്റെ വലിപ്പവും ആ താഴവും എല്ലാം കൂടി കാണുമ്പോൾ നമുക്ക് തല കറങ്ങിപ്പോകും. എന്തായാലും വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇതേ ഇവിടെ റെയിൽവേ പാളം പോലൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇതെന്താണെന്ന് അറിയില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഗവിയിൽ എപ്പോഴും ഒരു ഇരുളിമയാണ്.
ഇവിടെ എപ്പോൾ വന്നാലും ഉറപ്പായിട്ടും കാണാൻ പറ്റുന്നതാണ് കരിങ്കുരങ്ങിനെ മലയണ്ണാനെയും. ദേ ആ ചാടി കളിക്കുന്നത് കരിങ്കുരങ്ങുകളാണ് കേട്ടോ, ഒന്നൊന്നും അല്ല കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ മൊബൈൽ ക്യാമറ ആയതുകൊണ്ടാണ് അത്ര ക്ലിയർ അല്ലാത്തത്. ഇവിടെ വന്നപ്പോഴൊക്കെ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യമാണ്, ഇവിടെ സാധാരണ കുരങ്ങനെ കഴിഞ്ഞ് കൂടുതലുള്ളത് കരിങ്കുരങ്ങുകളാട്ടോ. പിന്നെ ഗവിയിലുള്ള മൃഗങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ വരുന്ന മനുഷ്യരോടൊന്നും ഒട്ടും ഇണങ്ങത്തില്ല. മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിലെ കുരങ്ങുകൾ നമ്മുടെ കയ്യിൽ നിന്നുള്ള സാധനങ്ങൾ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. പക്ഷെ ഇവിടുത്തെ അങ്ങനെയല്ല. ടിക്കറ്റ് എടുത്ത് ഏകദേശം ഒരു 85 കിലോമീറ്റർ വരെ കൊടും വനമാണ്. ഈ കാണുന്ന ഒരു ഡാമിൻ്റെ ഭാഗമാണ് കേട്ടോ. ഏത് ഡാമിൻ്റെ ഭാഗമാണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. ഈ വ്യൂ പോയിന്റിൽ നിന്ന് നോക്കുമ്പം വളരെ ഭംഗിയുള്ളൊരു കാഴ്ച കേട്ടോ കാണുന്നത്. നല്ല നീല കളർ വെള്ളം, ഇടയ്ക്കിടയ്ക്ക് തുരുട്ട് പോലെ അവിടെ എവിടെയൊക്കെ കാണുന്നുണ്ട്. നല്ല തണുത്ത കാറ്റും. എന്നാലും ഇവിടെ ഒന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ, ഒരു രക്ഷയില്ല. മേഘങ്ങളെ തഴുകി നിൽക്കുന്ന മലയും അതിനോട് ചേർന്ന് നിൽക്കുന്ന വെള്ളവും എല്ലാം കൂടി കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആട്ടോ. ഊണ് കഴിക്കാൻ സമയമായി, ഇനി അതിനുള്ള സ്ഥലം കണ്ടെത്തണം. നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയതാണ്. നല്ല അടിപൊളി ഒരു സ്ഥലം കേട്ടോ, നല്ല ഒരു ആറിൻ്റെ തീരത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകാം. നമുക്ക് അധികം വീഡിയോ നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ഗവിയിൽ അധികം വീഡിയോ ഒന്നും പിന്നെ ക്യാമറ വീഡിയോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അടിപൊളി കാറ്റ്, സൂപ്പർ കാറ്റ്, ഒരു രക്ഷയില്ല. സ്ഥലം നോക്കി, നമ്മൾ ഇത്രയും നല്ലൊരു സ്ഥലം നമുക്ക് കഴിക്കാൻ കിട്ടിയിട്ടില്ല. ഏതെങ്കിലും കാലത്ത് ആരെങ്കിലും വരുവാണെങ്കിൽ ഇവിടെ തപ്പി പിടിച്ച് വരണം കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്ക് കയ്യും കഴുകാൻ വേണം അല്ലേ, ഊണ് കഴുകി നമുക്ക് വെള്ളമില്ലാത്തവർക്ക് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങി കയ്യും കഴുകാം. ഇത് എല്ലാവരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഒരാൾ പിണങ്ങിപ്പോയി, ഞങ്ങളുടെ ശിവമോൻ എന്തോ പുള്ളിക്ക് അതിനകത്ത് ഭക്ഷണത്തിന് എന്തോ പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല, പുള്ളി പിണങ്ങി നിൽക്കുക. അപ്പൊ ഞങ്ങള് ഭക്ഷണം കഴിക്കാൻ തുടങ്ങുകയാണ്. എന്നെ അമ്മ കറിയൊക്കെ സാമ്പാറുണ്ട്, തോരൻ, മീൻ വറുത്തത്. ഇന്ന് സമൃദ്ധമായ ഊണാണ്. നമ്മള് വാഴയിലയിൽ നമ്മള് ഞാൻ മുമ്പോട്ട് പോയി ഇപ്പൊ ഒരു ആക്സിഡന്റ് ഇവിടെ സംഭവിച്ചാനേ. എന്റെ വണ്ടിയുടെ ബ്രേക്ക് വിട്ടു പോയി. ഇപ്പൊ ഇനി അടുത്ത ബ്ലോഗ് ചെയ്യാൻ ഞാൻ കാണുകയായിരുന്നു ഗൈസ്. ഇപ്പൊ രാജേഷ് ഇടിച്ചിട്ട് ഞാൻ വെള്ളത്തിൽ പോയി. എന്തായാലും പൊളിച്ചു കേട്ടോ, നന്നായി. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് തന്നെ വെയിലിന്റെ ചൂട് നമ്മൾ അറിയുന്നില്ല. നല്ല കാറ്റാണ്, നല്ല സൂപ്പർ കാറ്റ്, ഒരു രക്ഷയില്ല, നല്ല കാറ്റ്. അവിടെ അച്ഛൻ്റെ ചോറ് ഉരുക്കുന്നുണ്ട്. എന്നെ കാണിക്കാന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ വായിലോട്ട് വെക്കാനാണോ ഇതിന് ഉദ്ദേശിക്കാനാണോ കണ്ടോ, നമുക്ക് നോക്കാം. എന്നാ ചോറ്? കൊടുക്കും. അതെ, മീനിന്റെ ചോറ് കൊടുക്കുക. നീ തിന്നുന്നുണ്ടോ എങ്ങനെ അറിയും? നമുക്കറിയാൻ പറ്റുമോ? മീനുണ്ട്, അവിടെ മീനുണ്ടോ? ചോറ് കാണാൻ പോകുന്ന വരെ ഉണ്ടാകും. അപ്പൊ ഇനി ഫുഡ് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി യാത്രയിലേക്ക് പോകാം. കഴിക്കട്ടെ. നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണ്ടതാ കേട്ടോ ആ മുകളിലിരിക്കുന്ന മലയണ്ണാനെ. നല്ല രസമുണ്ട് കേട്ടോ, ഭംഗിയുണ്ട്. നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ വന്നതുകൊണ്ട് ഇനി വിശന്നിട്ടാണെന്ന് അറിയാൻ വേണ്ടി നമ്മളൊരു ഇഡലിയൊക്കെ വെച്ച് കൊടുത്തു. പക്ഷേ മൂപ്പരത് തൊട്ടിട്ടൊന്നുമില്ല. പുള്ളി എന്തൊക്കെയോ ഇലയൊക്കെ കടിച്ച് അങ്ങനെ ചാടി ആ കൊമ്പിലും ഈ കൊമ്പിലും ഒക്കെ ചാടി നടപ്പുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിച്ചു. ഗവിയുടെ ഇരുണ്ട വനത്തിലൂടെ നമ്മൾ വീണ്ടും യാത്ര ആരംഭിച്ചു. ഈ ശബ്ദം കേട്ടോ, ഇത് കേട്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ എവിടെയോ വെള്ളച്ചാട്ടം ഉണ്ടെന്ന്. അടുത്ത് വന്നപ്പോഴറിഞ്ഞത് ചീവീടിൻ്റെ ശബ്ദമാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡാം, കക്കി ഡാം. ഇവിടെയും ഫോട്ടോയും വീഡിയോയും ഒന്നും അലൗഡ് അല്ല. ഗവിയിലേക്കുള്ള എൻ്റെ 4ാമത്തെ ട്രിപ്പാണ് കേട്ടോ ഇത്. എൻ്റെ ആദ്യ ഗവി യാത്ര 11 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു.
അങ്ങനെ ഗവി എല്ലാം കണ്ടു കഴിഞ്ഞു. ഗവിയിൽ നമുക്ക് ഒരുപാടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, അവരവിടെ അനുവദിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പല സ്ഥലത്തും ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ വന്ന് ഞാൻ തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട്ടിലെ കട്ട്ലേറ്റ് കണ്ടിട്ടുണ്ടോ? നമ്മുടെ കട്ട്ലേറ്റ് പോലെയല്ല, കുറച്ച് വലിപ്പം കൂടുതലുണ്ട് കണ്ടോ. അപ്പോൾ ഒരു ചായയും കട്ട്ലേറ്റും ഒക്കെ കഴിച്ച് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമ്മൾ പോകുന്നത് മേഘമലയ്ക്കാണ്. അത് അടുത്ത എപ്പിസോഡിലേ കാണിക്കുള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. പലരും സ്കിപ്പ് ചെയ്താണ് കാണുന്നത്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. എല്ലാവരും ജോലി തിരക്കുള്ളവരാണെന്നൊക്കെ എനിക്കറിയാം. പല ജോലികളും ജോലിയില്ലാതെ പലരും ഒക്കെ ഉണ്ടാവും, പലർക്കും ജോലി തിരക്കൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാലും ഈ ഫുഡ് കഴിക്കാനിരിക്കുന്ന കുറച്ച് സമയം ഉണ്ടാവുമല്ലോ, ആ സമയം വീഡിയോ കാണാൻ ശ്രമിക്കണം. മാക്സിമം എൻ്റെ വീഡിയോ എല്ലാവരും കാണുക. എന്നെപ്പോലുള്ള ഒരാളെ എൻ്റെ വീട്ടുകാർ നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളും എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നാലേ എനിക്കിനി ഒരുപാട് യാത്രകൾ ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന ഒരാളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച കാണുന്നത് വരെ ടാറ്റ.